മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് ഇന്ന് 79 വയസ്സ് തികയുകയാണ്. അദ്ദേഹത്തിന്റെ പിറന്നാളാണിന്ന്. കോവിഡ് നിയന്ത്രണങ്ങളെ തുടർന്ന് കഴിഞ്ഞ 2 കൊല്ലവും പൊതുപരിപാടികൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ചികിത്സയിലായതിനാൽ ഇത്തവണയും കുടുംബാംഗങ്ങൾക്കൊപ്പം മാത്രമാകും അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷം. അദ്ദേഹത്തിന് ചില ശാരീരിക പ്രശ്നങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കാൻ തന്നെയാണ് പ്രവർത്തകരുടെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ തീരുമാനമെന്ന് തോന്നുന്നു. എഴുപത്തിയേഴാം പിറന്നാളിനായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ആ വിഖ്യാതമായ നർമ്മം. വിശ്രമിക്കുന്നതുകൊണ്ട് ഒരു ക്ഷീണമുണ്ട്. കോവിഡ് കാല നിയന്ത്രണങ്ങളെ തുടർന്ന് വീട്ടിലിരിക്കേണ്ടി വന്ന ദിവസങ്ങളായിരുന്നു 6 പതിറ്റാണ്ട് പിന്നിട്ട പൊതുജീവിതത്തിലെ ഏറ്റവും വിഷമഘട്ടം. ആൾക്കൂട്ടങ്ങളിലേക്ക് ഉമ്മൻചാണ്ടി പോകുന്നതാണോ, ആളുകൾ ഉമ്മൻചാണ്ടി നിൽക്കുന്നിടത്തേക്ക് കൂടുന്നതാണോ എന്ന കാര്യത്തിലെ തർക്കം ബാക്കിയുള്ളൂ. അത് പിറന്നാളാണെങ്കിലും പാർട്ടി വാർഷികങ്ങളാണെങ്കിലും മാറ്റമില്ല. സഭാജീവിതത്തിനൊപ്പം തിരുവനന്തപുരത്തെ പുതുപ്പള്ളി വീട്ടിൽ നിന്ന് പുതുപ്പള്ളി കാരോട്ട് വള്ളക്കാലിലെ വീട്ടിലേക്കുള്ള വാരാന്ത്യയാത്രയും അരനൂറ്റാണ്ട് പിന്നിട്ടു. 1943 ഒക്ടോബർ 31 ജനിച്ച ഉമ്മൻചാണ്ടി 27 വയസ്സിൽ പുതുപ്പള്ളിയുടെ MLA ആയതാണ്. 1970 അന്ന് തുടങ്ങിയതാണ് ആ യാത്രകൾ. കോവിഡ് കാലത്ത് കുറച്ചുകാലം മുറിഞ്ഞെങ്കിലും 52 വർഷം പിന്നിട്ടിട്ടും തുടരുന്നുണ്ട് ഞായറാഴ്ചകളിലെ വീട്ടുമുറ്റത്തെ ആ ആളനക്കം. മുഖ്യമന്ത്രിയായപ്പോൾ തുടങ്ങിയതല്ല ജനസമ്പർക്ക പരിപാടി. KSU നേതാവായ കാലം മുതൽ നാട്ടുകാരുടെ ഓരോ ആവശ്യങ്ങളുമായി തലസ്ഥാനത്തേക്കുള്ള യാത്ര തുടങ്ങിയതാണ്. അതിപ്പോഴും തുടരുന്നു. ആളുകൾ വരുന്ന ദിവസങ്ങളാണ് ഉമ്മൻചാണ്ടിക്ക് ശരിക്കുള്ള പിറന്നാൾ ദിനങ്ങൾ. ന്യൂസ് ഡെസ്ക് 24.